നൽകിയത്. പാലക്കാട്ടെ ആർ എസ് എസ് നേതാവ് ശ്രീനിവാസൻ വധക്കേസ് എൻഐഎക്ക് കൊച്ചി യൂണിറ്റാകും അന്വേഷണം നടത്തുക. ഔദ്യോഗിക നടപടിക്രമങ്ങൾ ഉടൻ ആരംഭിക്കും. വിവരങ്ങളുമായി സുവി വിശ്വനാഥൻ ചേരുകയാണ്. സുവി, ഈ കേസ് തുടക്കം മുതൽ തന്നെ എൻഐഎ നിരീക്ഷിച്ചു വന്നിരുന്ന കേസാണ്. ലിസ്റ്റ് തയ്യാറാക്കി നടത്തിയ കൊല എന്ന ബോധ്യത്തിനൊടുവിലാണ് ഇപ്പോൾ അന്വേഷണം എൻഐഎ ഏറ്റെടുക്കുന്നത്. എന്തൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട നടപടിക്രമങ്ങൾ ഇനിയുള്ളത്? രേണുക, പാലക്കാട് ആർ എസ് എസ് നേതാവ് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസ് എൻഐഎ അന്വേഷിക്കുകയാണ്. അതിന്റെ ഔദ്യോഗിക നടപടിക്രമങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് സംബന്ധിച്ച അറിയിപ്പ് കൊച്ചി എൻഐഎ യൂണിറ്റ് ലഭിച്ചിട്ടുണ്ട്. കൊച്ചി യൂണിറ്റാണ് അന്വേഷണം നടത്തുന്നത്. ഈ കേസ് ഏറ്റെടുക്കുന്നതിന്റെ പ്രാരംഭമായി തന്നെ ഒരു എഫ്ഐആർ കൊച്ചി എൻഐഎ കോടതിയിൽ സമർപ്പിക്കും. അത് ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2022 ഏപ്രിൽ 16 ഈ കൊലപാതകം നടന്നത്. അതിന്റെ തലേദിവസം, അതായത് തലേദിവസം പോപ്പുലർ ഫ്രണ്ട് നേതാവ് കൊല്ലപ്പെട്ടിരുന്നു. അതിന്റെ പ്രതികാരമായിട്ടാണ് പിറ്റേന്ന് തന്നെ ഈ കൊലപാതകം നടത്തിയത് എന്നാണ് പോലീസ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഈ കേസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിൽ സംസ്ഥാനത്ത് ആദ്യമായി ആർ എസ് എസ് നേതാക്കളെ ലിസ്റ്റ് തയ്യാറാക്കി കൊലപ്പെടുത്തി എന്ന കേസാണ് ഇത്. കേരള പോലീസാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. 2 തവണ ഇവർ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. 44 പ്രതികളാണ് കേസിലുള്ളത്. ഇതിൽ 3 പ്രതികൾ കൂടെ ഇനിയും പിടിയിലാവാനുണ്ട്. ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തെ തുടർന്ന് അറസ്റ്റിലായ സി എ റൌഫ്, യഹിയ കോയ തങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ കേസിൽ പ്രതികളാണ് എന്നതാണ്. ഏതായാലും ഈ കേസ് എൻഐഎ ഏറ്റെടുക്കാൻ പോവുകയാണ്. കേസ് ആരംഭിച്ച, അതായത് ഈ സംഭവം നടന്നപ്പോൾ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ എൻഐഎ തേടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു കേസ് എൻഐഎ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കൊച്ചി എൻഐഎ യൂണിറ്റ് ആണ് അന്വേഷിക്കുന്നത്. ഉടൻ തന്നെ ഇവർ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രഥമ വിവര റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യും. രേണുക, സുവി വിശ്വനാഥാണ് വിവരങ്ങൾ നൽകിയത്. ദർശന പുണ്യം തേടി.